ദൈവത്തിൻ്റെ ഒരു അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വിശ്വാസം വർദ്ധിച്ചേ പറ്റും. വിശ്വാസം വർദ്ധിക്കുവാനുള്ള ഒരു കാര്യം, ഒരു കാരണം ഇന്ന് കർത്താവ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്നുമല്ല, നമ്മുടെ അവിശ്വാസത്തെ പുറത്താക്കി കളയുക, അവിശ്വാസത്തെ ക്യാൻസൽ ചെയ്യുക. വളരെ ശ്രദ്ധിച്ച ഈ സന്ദേശം കേൾക്കുക. ഒരു വലിയ വിടുതൽ, നാളുകളായി മുടങ്ങിക്കിടന്ന ചില വിടുതലുകൾ ദൈവത്തിൻ്റെ ആത്മാവ് ഈ സന്ദേശത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. കുറച്ചു പേർക്ക് ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്യുക. അതും വിശ്വാസത്തിൻ്റെ ഒരു സ്റ്റെപ്പാണ്. മർക്കോസ് എഴുതിയ സുവിശേഷം 9:19 വായിക്കുന്നു. അവൻ അവരോട്, അവിശ്വാസമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ പൊറുക്കും. ആമേൻ. ദൈവത്തിൽ നിന്നും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നവരാണെന്ന, ദൈവം അത്ഭുതം ചെയ്യണമെങ്കിൽ വിശ്വാസം കൂടിയേ തീരും. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ വിശ്വാസം അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഹല്ലേലൂയ. ഇന്ന് ദൈവം സംസാരിക്കുന്നത് നമ്മളുടെ വിശ്വാസം ഒന്ന് വർദ്ധിക്കുവാനും അത് ഒന്നുകൂടെ ഷാർപ്പാക്കാനും അവിശ്വാസത്തെ നമ്മൾ പുറത്താക്കുക. അതിനൊരു വില കൊടുപ്പുണ്ട്. അവിശ്വാസം പുറത്താക്കുന്നതിന് ഒരു തീരുമാനശേഷി വേണം. വിശ്വാസത്തിനൊരു തീരുമാനശേഷി വേണ്ടതുപോലെ തന്നെ അവിശ്വാസത്തെ പുറത്താക്കണം. ശ്രദ്ധിച്ചേ, യേശു എവിടെയൊക്കെ അത്ഭുതം ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ വിശ്വാസം പ്രതീക്ഷിക്കുന്ന ജനങ്ങൾ, അല്ലെങ്കിൽ വിശ്വാസത്താൽ ഒരു അത്ഭുതം നടക്കുന്നതിന് വേണ്ടി അവിശ്വാസം അവരിൽ നിന്ന് മാറ്റുവാൻ കർത്താവ് ആദ്യം ശ്രമിച്ചിരുന്നു. ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും അതിനു മുമ്പും കർത്താവ് ആ വിടുതൽ പ്രാപിക്കേണ്ട വ്യക്തിയുടെ അവിശ്വാസം മാറ്റാനായിട്ട് ശ്രമിച്ചു. ശ്രദ്ധിച്ചേ, ഇപ്പൊ കാനായിലെ കല്യാണത്തിന് വീഞ്ഞു തീർന്നു. അവിടെ ഒരു അത്ഭുതം നടക്കണം. കർത്താവ് അവരുടെ അവിശ്വാസം മാറാനായിട്ട് ഒരു കാര്യമുള്ള പറയുക, നിങ്ങൾ ഈ കൽപാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവിന്. അപ്പോൾ ഒരു ആക്ടിവിറ്റിയാണ് അത്, ചെയ്യുക. കർത്താവ് പറഞ്ഞല്ലോ അത് ചെയ്യാം. അവിശ്വാസം പതുക്കെ മാറാൻ തുടങ്ങി. ഹല്ലേലൂയ. 10 കുഷ്ഠരോഗികൾ യേശുവിന്റെ അടുക്കലേക്ക് ഒരുക്കി കടന്നു വന്നു. എന്നെ ഞങ്ങളെ സൗഖ്യമാക്കണം. യേശു പറഞ്ഞു, നിങ്ങൾ സൗഖ്യമാകട്ടെ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ പോവുക, പുരോഹിതനെ കാണിക്കാനായിട്ട് പോവുക. അപ്പൊ അവരുടെ അവിശ്വാസം മാറാൻ തുടങ്ങി. പോകാൻ തയ്യാറായി. അത് അവർക്ക് സൗഖ്യം നൽകി. ഭർത്തിമായ എന്ന് പറയുന്ന കുരുടൻ നിലവിളിച്ചു. അപ്പൊ യേശു നിന്നിട്ട് അവനെ വിളിപ്പിച്ചിട്ട് അവന്റെ പ്രശ്നം അറിയാമായിരുന്നു യേശു ചോദിക്കുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്ത് തരണം? അവിശ്വാസം മാറ്റുക. അവന്റെ വാക്കുകളുടെ അവൻ പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. അവിശ്വാസത്തെ പുറത്താക്കുക. പിറവിയിലെ കുരുടനായ ഒരു മനുഷ്യനെ കുറിച്ച് യോഹന്നാൻ 9 കാണുന്നുണ്ട്. യേശു അവനോട് പറയുകയാണ്, നിലത്ത് യേശു തുപ്പി ചേറുണ്ടാക്കി കണ്ണിൽ പുരട്ടി അവളോട് പറയുകയാണ്, നീ പോയി ശിലോഹാം കുളത്തിൽ പോയി കഴുകുക. ഓക്കെ, അവൻ്റെ അവിശ്വാസത്തെ മാറ്റുവാണ്. ഒരു ആക്ടിവിറ്റി, ഒരു പ്രവൃത്തി, അത് കർത്താവ് പ്രതീക്ഷിക്കുകയാണ്. യായിറോസിന്റെ വീട്ടിൽ വന്നു. യായിറോസിന്റെ മകൾ മരിച്ചു കിടക്കുന്നു. കുഴലുതുന്നവരും കരയുന്നവരും മാറത്തടിക്കുന്നവരൊക്കെ ഉണ്ട്. അവരെ പുറത്താക്കി, അവിശ്വാസത്തെ കർത്താവ് പുറത്താക്കി. ലാസറിന്റെ കല്ലറയ്ക്കിൽ എത്തുമ്പോൾ കരഞ്ഞു വിലപിച്ച് നിൽക്കുന്ന, കണ്ണീർ ഒലിപ്പിച്ചു നിൽക്കുന്ന ജനങ്ങളെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. 4 ദിവസമായിട്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് അവരോട് പറയുകയാണ്, ഈ കല്ല് നീക്കുവിൻ. എന്നിട്ടാണ് പ്രാർത്ഥിച്ചത്, കല്ല് നീക്കുവിൻ. അവരുടെ അവിശ്വാസത്തെ പുറത്താക്കുക. സഹോദരങ്ങളെ, എത്ര ശൂന്യതയുടെ നടുവിലും, എത്ര അസാധ്യതകളുടെ നടുവിലും, എത്ര പ്രതീക്ഷ നഷ്ടപ്പെട്ടാലും ഒരു ദൈവപ്രവൃത്തിയെ നടക്കണമെങ്കിൽ, അതിൽ നമുക്ക് വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ അവിശ്വാസത്തെ നാം പുറത്താക്കണം. ഹല്ലേലൂയ. ചിലപ്പോൾ ആ കാര്യം നടന്നില്ലെങ്കിലോ എന്നുള്ള ചോദ്യം ഒരുപാട് ഹൃദയത്തിൽ ഉയർന്നു വരാം. തിരിച്ചൊരു ചോദ്യം കൊണ്ട് അതിനെ നേരിടണം, ചിലപ്പോൾ നടന്നെങ്കിലോ. ആമേൻ. നമ്മുടെ ചിന്തയെ നമ്മൾ തിരിക്കണം.
നമ്മുടെ ചിന്ത ഉയർന്നു വരുന്ന എല്ലാം നെഗറ്റീവ് ആസ്പെക്റ്റുകളും അവിശ്വാസങ്ങളുമാണ്, പാപചിന്തകളാണ്. പക്ഷെ നമ്മൾ വാ തുറന്ന് പറഞ്ഞ് അതിനെ നമ്മൾ അതിജീവിക്കണം, അതിനെ നമ്മൾ പുറത്താക്കണം, റിജക്ട് ചെയ്യണം. ചിലപ്പോൾ നടന്നെങ്കിലോ, കഴിഞ്ഞ നാളുകളിൽ നടക്കാതിരുന്ന കാര്യമാണ്, പലതവണ ശ്രമിച്ച കാര്യമാണ്. ഇനിയും വിശ്വസിക്കാൻ പറയുമ്പോൾ നമ്മൾ വിശ്വാസം വരത്തില്ല. അവിടെയും നമ്മൾ അവിശ്വാസത്തെ പുറത്താക്കണം. ഒരുപക്ഷെ ഇതാണോ കർത്താവ് പ്രവർത്തിക്കാനുള്ള സമയം എന്ന് നമ്മുടെ ചിന്തയെ തിരിക്കണം. ഒരുപക്ഷെ ഇപ്പോഴാണോ കർത്താവ് പ്രവർത്തിക്കാനുള്ള സമയം? ഇപ്പോഴാകുന്ന സുപ്രസാദ കാലം എന്നാണ് കർത്താവ് വചനം പറയുന്നത്. ഇന്ന് നിങ്ങൾ വചനം കേൾക്കുന്നെങ്കിൽ വിശ്വസിക്കേ. ഹല്ലേലൂയ. അങ്ങനെ അവിശ്വാസത്തെ പുറത്താക്കുക. മുടന്തനെ സൗഖ്യമാക്കാനായിട്ട് പത്രോസ് യോഹന്നാൻ ചെല്ലുമ്പോൾ വിശ്വാസത്തിന്റെ കൈ അങ്ങോട്ട് നീട്ടിക്കൊടുത്തു. അവൻ ആ കയ്യിൽ കയറി പിടിച്ചു. അവന്റെ അവിശ്വാസം മാറി. ആ കൈ നീട്ടിയപ്പോൾ പൗലോസ് ദുഷ്ടജന്തു കടിച്ചു തൂങ്ങിയ ദുഷ്ടജന്തുവിനെ തീർ കുടഞ്ഞു കളഞ്ഞതും അവിശ്വാസത്തെ പുറത്ത് കുടഞ്ഞു കളയുകയാണ്. വിശ്വാസം വർദ്ധിച്ചു. ഹല്ലേലൂയ. സഹോദരങ്ങളെ, പ്രിയമുള്ളവരെ, ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. സകലത്തിന് വേണ്ടിയും ദൈവം ഇടപെടും, പ്രവർത്തിക്കും. നമ്മുടെ അവിശ്വാസത്തെ പുറത്ത് കളയുക. നമുക്ക് പ്രാർത്ഥിക്കാം. വലിയൊരു അത്ഭുതം കർത്താവ് ചെയ്യും, ഇന്ന് കർത്താവ് ചെയ്യും. വിശ്വസിക്കുന്നുണ്ടോ? കർത്താവിന് കഴിയാത്ത ഒരു കാര്യമില്ല. അത് രോഗമാകട്ടെ, അത് കടഭാരമാകട്ടെ, ഇതുവരെ നീങ്ങാത്ത പ്രതിസന്ധി ആകട്ടെ, നഷ്ടപ്പെട്ടു പോയത് മടങ്ങി വരാത്തതോ ലഭിക്കാത്തതോ ആകട്ടെ, ഇത് വിശ്വസിക്ക്, കർത്താവ് മടക്കി തരും. അമേൻ. കർത്താവേ, സന്ദേശം കേൾക്കുന്ന അവിടുത്തെ മക്കളുടെ ജീവിതത്തിൽ ഏതൊക്കെ അവിശ്വാസം കയറി ഞങ്ങളുടെ വിശ്വാസത്തെ അറ്റാക്ക് ചെയ്യുന്നു, തടയുന്നു, ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിലെ അവിശ്വാസത്തിൻ്റെ സകല ഹോൾഡുകളും ശക്തികളും അഴിഞ്ഞു പോകട്ടെ. ഞങ്ങളതിനെ പുറത്താക്കുകയും ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം അത്ഭുതം ചെയ്യുന്നവനാണ്. ഇന്നും കൈ കുറകിട്ടില്ല, ഇന്നും അത്ഭുതം ചെയ്യുവാൻ ശക്തിയുള്ളവനാണ്. ഇപ്പോൾ ദൈവത്തിന് സമയമാകുകയാണ്. ഞങ്ങൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ മക്കൾ സൗഖ്യമാകട്ടെ, നഷ്ടപ്പെട്ടതെന്ന മടങ്ങി വരട്ടെ. അത്ഭുതത്തിന്റെ ഒരു വലിയ വിടുതൽ പ്രഖ്യാപിക്കുന്നു. കർത്താവ് ചെയ്തതിനായി നന്ദി, ചെയ്തതിനായി നന്ദി, സംഭവിച്ചതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ അമേൻ. സംഭവിച്ചിരിക്കുക. അമേൻ പറഞ്ഞാട്ടെ. അമേൻ. സന്ദേശം കുറച്ചു പേർക്ക് നിങ്ങൾ പങ്കുവെക്കണം, അവർ വിടുതൽ പ്രാപിക്കും. ഗോഡ് ബ്ലസ് യു. ഹാവ് എ വെരി വണ്ടർഫുൾ ഡേ.